എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ഹെൽത്ത് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ചുമയൊക്കെ വരുമ്പോൾ ചിലർക്ക് ചുമ നിൽക്കാതെ വരും, ഭയങ്കര ചുമയായിരിക്കും. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് 5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ, കുരുമുളക് ഇവ ഇട്ട് ഒന്ന് ചതച്ചിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ കൂടെ 2 പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ട് ഇച്ചിരി തുളസി ഇലയും കൂടി ഇട്ട് തിളപ്പിച്ച് 1 ഗ്ലാസ്സായിട്ട് വറ്റിച്ച് എടുത്ത് കുടിച്ചാൽ 3 നേരം കുടിക്കാമെങ്കിൽ ചുമ ശമിക്കുന്നതാണ്. ഇതാണ് ഇന്നത്തെ ഹെൽത്ത് ടിപ്പ്. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ തരാൻ മറക്കരുത്. എല്ലാവരും ദൈവം സമർത്ഥത്തോടെ അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ് യു. ബൈ.